വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്മൾ ദിവസേന വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാണ്, വാഹനം ഓടിക്കുന്നവരാണ്. ലൈസൻസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമാണ്. എന്നാൽ നവംബർ 1 മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ നമ്മുടെ ലൈസൻസ് റദ്ദ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്താണെന്നല്ലേ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യാൻ ഹെൽമറ്റ് ധരിക്കൽ നിർബന്ധമാണെന്ന് നമുക്കറിയാം. ഇത്തരത്തിൽ ഹെൽമറ്റ് ധരിച്ചിട്ടില്ല എങ്കിൽ ഫൈൻ ഈടാക്കുന്നതിന് പുറമെ ലൈസൻസും റദ്ദാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. അടുത്ത മാസം മുതൽ ഈ ഒരു നിയമം നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉത്തരവിട്ടിരിക്കുന്നത്. ഹെൽമറ്റ് ധരിക്കാത്തവരുടെ ലൈസൻസ് 3 മാസത്തേക്ക് റദ്ദാക്കാൻ വേണ്ടിയിട്ടാണ് ഉത്തരവ്. എന്നാൽ ഇതിൽ നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പിൻസീറ്റ് യാത്രക്കാരൻ ഹെൽമറ്റ് ധരിച്ചിട്ടില്ല എങ്കിൽ പോലും ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കപ്പെടുമെന്നുള്ളതാണ്. നമ്മൾ വാഹനവുമായി ഒരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് റോഡരികിൽ നിന്ന് ആളുകൾ നമ്മുടെ വാഹനത്തിന് കൈ കാണിച്ച് കയറാറുണ്ട്. എന്നാൽ അവരുടെ കയ്യിൽ ഒരിക്കലും ഹെൽമറ്റ് ഉണ്ടാവണമെന്നില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ പോലീസ് ചെക്കിങ്ങിൽ പെട്ടാൽ നമ്മൾ പിഴ അടയ്ക്കണം. അതുകൂടാതെ 3 മാസത്തേക്ക് നമ്മുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുക കൂടെ ഉണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ പിൻസീറ്റിലുള്ള ആൾ ഹെൽമറ്റ് ധരിച്ചില്ല എങ്കിൽ പോലും നമ്മുടെ ലൈസൻസ് റദ്ദാക്കും. ഇരുചക്ര വാഹനം ഓടിക്കുമ്പോൾ ഹെൽമറ്റ് ധരിച്ചിട്ടില്ലെങ്കിൽ 500 രൂപയായിരുന്നു പിഴ. എന്നാൽ ഇനി മുതൽ ഹെൽമറ്റ് ധരിച്ചിട്ടില്ലെങ്കിൽ 500 രൂപ പിഴക്ക് പുറമെയായി 3 മാസത്തേക്ക് ലൈസൻസ് കൂടെ സസ്പെൻഡ് ചെയ്യും. നവംബർ 1 മുതലാണ് ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.